ഹായ് ഹലോ നമസ്കാരം. എത്രപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ലിബിൻ എരുമേലിയാണ്. ഞാൻ പ്രവർത്തിക്കുന്ന എരുമേലി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്. ഇന്ന് ധർമ്മശാസ്ത്ര 10 ഉത്സവത്തിനോടൊരു 4ാം ദിവസമാണ്. ഇപ്പം മണികണ്ഠ രാജകുമാരൻ്റെ വന്ദനം. നമ്മുടെ കൈലാസനാഥനാണ്, കലിയുഗ വരദനാം ശ്രീ ഭഗവാൻ കൈലാസനാഥൻ്റെ മകനാണ്. അപ്പം ഇവിടെ ഇപ്പം കഥകളിയൊക്കെ ഉണ്ട്. ഇത് കഥകളി സ്വാമിയ ശർമ്മ ഇപ്പം തത്തമസ്. ഇപ്പോൾ എന്നോട് ഒരു നായ്ക്കൂട്ടനൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ ഇവിടുത്തെ അന്തേവാസിയൊക്കെയാണ്. ഇവിടുത്തെ ഒരു കൺട്രാക്റ്റിൻ്റെയൊക്കെ വളർത്ത നായാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തു. സരസ്വതി ദേവിയുടെ ഒക്കെ ഡെക്കറേഷൻ. എന്നോടൊക്കെ പോയി പട്ടിക്കൂട്ടനുണ്ട്. എന്നാ പറയാനുള്ളത്? എന്നാണ്ട് വിശേഷം? സുഖമാണോ?